കാണുന്നില്ലല്ലേ? മാതാജി വരട്ടെ. മാതാജി വരട്ടെ. ഇങ്ങനെ പോലുള്ള മാതാജിമാരെ കിട്ടുന്നവരാണ് നമ്മുടെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് 6ാമത്തെ അധ്യായല്ലേ? നമ്മുടെ മ്യൂട്ടിലാണ് എല്ലാവരും. അതെ മാതാജി, 6ാമത്തെ അധ്യായം. 6ാമത്തെ അധ്യായം മാതാജി. 6ാമത്തെ അധ്യായം മാതാജി. അഞ്ചാമത്തെ അധ്യായത്തിൽ ഇന്നലെ നമ്മൾ കണ്ടതെന്നൊന്ന് വേഗം പറഞ്ഞ. ഇന്നലെ എന്താ പറഞ്ഞത്? ലാസ്റ്റിൽ എന്താ പറഞ്ഞത്? ബ്രഹ്മസാക്ഷാത്കാരം. ബ്രഹ്മസാക്ഷാത്കാരം. ഇതാണ് ബ്രഹ്മനിർമ്മാണം പോകാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് പറഞ്ഞു? വിഷയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ബന്ധങ്ങൾക്കെതിരായവയും മനസ്സ് തന്നിൽ തന്നെ വ്യാപിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും പ്രവർത്തനങ്ങൾ സ്ഥിരപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും സർവ്വപാവങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർമ്മാണം പോകും. പിന്നെന്ത് പറഞ്ഞു? എത്രത്തോളം നമ്മൾ ഭൗതികത്തിൽ ആസക്തനായിക്കൊണ്ടിരിക്കും അത്രത്തോളം നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? ദുഃഖങ്ങൾ, വിഷമങ്ങൾ, ക്ലേശങ്ങളും നമുക്ക് നമ്മൾ ഈ അധ്യായത്തിൽ കണ്ടു അല്ലെ. പിന്നെ നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കാൻ കാരണം എന്താണ്? ഭഗവാൻ പരമാധികാരിയാണ്, പരമനാണ്, പരമസുഹൃത്താണ്. നമ്മൾ ക്ലേശങ്ങളെ വിസ്മരിക്കുന്നത് കൊണ്ട് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. മാതാജി ശ്ലോകം ഇന്നല്ലേ ചൊല്ലുന്നേ പഠിക്കാൻ? മാതാജി തിങ്കളാഴ്ച ശ്ലോകം എന്നറിയപ്പെടുന്നത് ഏത് ശ്ലോകാണ്? 29ാമത്തെ ശ്ലോകം. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വദേവങ്ങളുടെയും അധിപനും എല്ലാ ജീവങ്ങളുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നു. കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങളെ ശാന്തി നേടുന്നു. സർവചാരങ്ങളെ സ്ട്രെങ്ത് ഭയങ്കര കുറവുണ്ടല്ലോ. ഒന്ന് ശനിയാഴ്ചക്ക് വല്ല പ്രത്യേകത ഉണ്ടോ? ഇന്നലെയും കുറവല്ലായിരുന്നു. ഇന്നലെ എത്ര പേരുണ്ടായിരുന്നു? മാതാജി ഇന്നലെ എനിക്ക് ക്ലാസ്സിൽ കയറാൻ പറ്റിയില്ല, പക്ഷെ ഞാൻ റെക്കോർഡഡ് ക്ലാസ്സിൽ കേട്ടു കേട്ടോ. പക്ഷെ ഇന്നും കുറവാണ്. മാതാജി ഞാൻ കേറിയില്ല കേട്ടാ ഇന്നലെ. അതെ, ലീവ് ലെറ്റർ കൊണ്ടുവന്നുണ്ടോ വരാത്തവരൊക്കെ? മാതാജി ലീവ് ലെറ്റർ തരാൻ തയ്യാറാണ്. ഞാൻ ഗുരുവായൂർ പോയത് കാരണം 3 ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഞാന് PDF കണ്ട് എല്ലാം മനസ്സിലാക്കി.
ശരി ശരി, സാരില്ല, കേട്ടോളൂ. കാരണം എക്സാം വരും ഇപ്പൊ നമുക്ക് കേട്ടോ. 6ാമത്തെ അധ്യായം കഴിഞ്ഞ എക്സാം വരുവേ, അതുകൊണ്ട് കേട്ടോളൂ എല്ലാവരും കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 6ാമത്തെ അധ്യായം തുടങ്ങാം. അധ്യായം 6, ധ്യാനയോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസീ ച യോഗീ ച നാനിരഗ്നിർന ചാക്രിയഃ. ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഭഗവാൻ എന്തോടെ പറയുന്നത്? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മികമായ ബാധ്യത എന്ന നിലയിൽ, അപ്പൊ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല, തന്റെ ധാർമ്മികമായിട്ടുള്ള ഒരു ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണെന്ന് ചിന്തിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന ആളാണ് ആര്? സന്യാസി എന്ന് പറയുന്നത്. അയാളാണ് ആര്? യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനല്ല. അപ്പൊ നമ്മള് ഒരു സന്യാസി എന്ന് പറയുമ്പോ ഡെയിലി ചെയ്യേണ്ട കുറെ കടമകളുണ്ട് അല്ലെ, കാര്യങ്ങളുണ്ട്. അതാണ് അഗ്നിഹോത്രം എന്നൊക്കെ അതിൽ വരുന്നതാണ് അതൊക്കെ. അപ്പൊ അത് ഉപേക്ഷിച്ചവൻ അല്ലെങ്കിൽ കടമ നിർവഹിക്കാത്തവനോ അല്ല ആര്? സന്യാസി അല്ല. അങ്ങനെയുള്ള ആളല്ല സന്യാസി. സന്യാസി എന്ന് പറയുമ്പോ ധാർമ്മികമായ ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? സന്യാസി എന്ന് പറയുന്നത്. കർത്തവ്യത്തെ കൃഷ്ണാർപ്പണം എന്ന ഭാവത്തോടെ നിസ്വാർത്ഥമായി ചെയ്യുന്നതാണ് യഥാർത്ഥ സന്യാസവും ഉത്തമ യോഗവും എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ കർത്തവ്യത്തെ കൃഷ്ണാർപ്പണത്തോടെ, കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന ഉത്തരവാദിത്വം അതെങ്ങനെയാണ്? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നിസ്വാർത്ഥമായിട്ട് ചെയ്യുന്നതാണ് ആര്? യഥാർത്ഥ സന്യാസി, അതല്ലെങ്കിൽ ഉത്തമ യോഗം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ എന്താണ് പറഞ്ഞത്? ഫസ്റ്റത്തില് ഭഗവാൻ പറഞ്ഞത് എന്താണ്? കർമ്മത്തിന്റെ ഫലത്തിൽ ഒരിക്കലും ആസക്തി ഇല്ലാതെ ധാർമ്മികമായിട്ടുള്ള ഒരു ബാധ്യത, ഒരു ഉത്തരവാദിത്വം എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് ആര്? യഥാർത്ഥ സന്യാസി എന്ന് പറയുന്നത്. അപ്പൊ ഈ അധ്യായത്തില് എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ധ്യാനയോഗം, അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കാരണം കഴിഞ്ഞ ഇതിലല്ലല്ലോ വരുന്നുള്ളത്. ഓക്കെ, അപ്പൊ അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ച്, കാരണം മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് പറയുന്നതാണ് അഷ്ടാംഗ യോഗ പദ്ധതിയൊക്കെ. പക്ഷെ ഈ കലിയുഗത്തിൽ അത് അത്ര എളുപ്പമല്ല, പ്രാക്ടിക്കലാക്കാൻ ബുദ്ധിമുട്ടാണ്. കൃഷ്ണാവബോധമാണ് നല്ലതെന്ന് ഭഗവാൻ 1ാമത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഇതില് പറയുന്നത്. നമുക്ക് നോക്കാം 2ാമത്തെ ശ്ലോകം. യം സന്യാസാമിതി പ്രാഹുർയോഗം തം വിദ്ധി പാണ്ഡവ സന്യസ്ത സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാനാവില്ല. അപ്പൊ പരിത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? യോഗം തന്നെയാണെന്നാണ് പറയുന്നത്. പരിത്യാഗം എന്ന് പറഞ്ഞാല് എല്ലാതും ആർക്ക് വേണ്ടി പരിത്യജിക്കാണ്? ഭഗവാന് വേണ്ടിയിട്ട് പരിത്യജിക്കാണ്. അത് തന്നെ, അതിനെയാണ് യോഗം തന്നെയാണ് അതും എന്ന് പറയുന്നത്. അപ്പൊ യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനുമായിട്ട്, പരമപുരുഷനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതിനാണ് എന്തെന്ന് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. അപ്പൊ പാണ്ഡുപുത്ര, ഭഗവാൻ പറയാണ് അർജുനനോട്, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ, നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങളിലുള്ള ആ ആഗ്രഹം അത് ഉപേക്ഷിക്കാതെ നമുക്ക് ഒരിക്കലും ആരാകാൻ സാധിക്കില്ല? യോഗി ആവാനായിട്ട് സാധിക്കില്ല. അപ്പൊ പരിത്യാഗം എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? യോഗം തന്നെയാണ്. യോഗം എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിനാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ പറയുന്നത്, പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ അത് ഉപേക്ഷിക്കാതെ ആർക്കും എന്താവാൻ സാധിക്കില്ല? ഒരിക്കലും യോഗിയാവാനായിട്ട് സാധിക്കില്ല. ഇന്ദ്രിയ സുഖങ്ങളിലുള്ള ആഗ്രഹം ഉപേക്ഷിക്കാതെ ഒരാൾക്കും യോഗിയാവാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ഉപേക്ഷിച്ചിരിക്കണം? നമ്മുടെ ഇന്ദ്രിയ സന്തോഷം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികള് ഉപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് എന്താകാൻ സാധിക്കുള്ളൂ? ആർക്കും യോഗിയാവാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഒരിക്കലും ആരാവാൻ സാധിക്കില്ല? യോഗിയാവാൻ സാധിക്കില്ല. നമ്മള് 1ാമത്തെ ലെവലിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, സന്യാസി രൂപത്തില് സന്യാസിയാണ്, കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്, സിഗരറ്റ് ഉണ്ട്. അപ്പൊ എന്താണ്? രൂപത്തിൽ മാത്രമേ സന്യാസി ആവുന്നുള്ളൂ. ആ ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം ആർക്ക് വന്നിട്ടില്ല? ആ ഒരു സന്യാസിക്ക് വന്നിട്ടില്ല. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കാതെ നമുക്ക് ഒരിക്കലും ആരാവാൻ പറ്റില്ല? യോഗി ആവാനായിട്ട് സാധിക്കില്ല.
ജീവാത്മാവ് കൃഷ്ണ ഭഗവാന്റെ നിത്യദാസനാണെന്ന തന്റെ മൂല സ്വഭാവം തിരിച്ചറിഞ്ഞ് ഭൗതിക ആസക്തികളെ വിട്ട് കൃഷ്ണ സേവനത്തിൽ ഏർപ്പെടുന്നതാണ് യഥാർത്ഥ ഭക്തിയും സന്യാസവും. അപ്പൊ യഥാർത്ഥ ഭക്തി, യഥാർത്ഥ സന്യാസം എന്ന് പറയുന്നത് എന്താണ്? ജീവാത്മാവിന് മനസ്സിലാകണം താൻ ഭഗവാന്റെ നിത്യദാസനാണ്. മൂലസ്വരൂപം എന്താണ്? ഭഗവാനാണ്. ഭഗവാന് ദാസ്യത്വം ചെയ്യാന്നുള്ളതാണ് നമ്മുടെ പരമമായ ധർമ്മം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതാണ് എന്ത്? യഥാർത്ഥ ഭക്തി, യഥാർത്ഥ സന്യാസം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ഭൗതികമായിട്ടുള്ള ആസക്തികളെല്ലാം വിട്ട് നമുക്ക് ഭഗവാൻ തന്നിരിക്കുന്ന ഈ ഒരു ശരീരം, അതിന്റെ ഇന്ദ്രിയങ്ങള് എല്ലാം നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കും? ഭഗവാന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കും. അപ്പോഴാണ് നമ്മൾ എന്ത് വരുന്നത്? യഥാർത്ഥ ഭക്തിയും സന്യാസവും വരുന്നത്. ആരുരക്ഷോർമുനേർ യോഗം കർമ്മ കാരണമുച്യത്തെ യോഗാരൂഢസ്യ തസ്യൈവ ശമ കാരണമുച്യത്തെ. അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമാണ് മാർഗം. യോഗാസിദ്ധിയിൽ ഉയർന്നവനാകട്ടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് മാർഗം. അപ്പൊ അഷ്ടാംഗ യോഗ പദ്ധതിയിൽ ഉയർന്നൊരു വ്യക്തിക്ക് എന്താണ് കർമ്മമാണ് മാർഗം വരുന്നത്. അഷ്ടാംഗ യോഗ പദ്ധതിയില് പ്രാരംഭകനായിട്ടുള്ള സാധകന് കർമ്മമാണ് എന്ത്? മാർഗം പറയുന്നത്. പക്ഷെ യോഗാസിദ്ധിയിൽ ഉയർന്നു കഴിഞ്ഞാലോ ഭൗതിക പ്രവർത്തനങ്ങളുടെ നിരോധനമാണ് എന്തിൽ പറയുന്നത്? ഉപായമായിട്ട് പറയുന്നത്. നിരോധനമാണ് ഉപായമായിട്ട് പറയുന്നത്. അപ്പൊ അഷ്ടാംഗ യോഗ പദ്ധതിയിലെ പ്രാരംഭകനായിട്ടുള്ള ആ സാധകന് കർമ്മത്തിലൂടെയാണ് എന്ത് സാധിക്കുന്നത്? മാർഗത്തിലേക്ക് കടക്കുന്നത്. പക്ഷെ യോഗാസിദ്ധിയിൽ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളെയും നിരോധിക്കുക. അതാണ് എന്ത്? ആ ഉപായമായിട്ട് പറയുന്നത്. നോക്കാം. പരമപുരുഷനുമായി ബന്ധിപ്പിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. അതിന്റെ വിവിധ ഘടകങ്ങളായിട്ടുള്ള ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം മുഖേന ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നതിയിലേക്ക് ഉയരുന്നു. അപ്പൊ പരമപുരുഷനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. ആ അതിന്റെ വിവിധ ഘടകങ്ങളായിട്ടുള്ള ഓരോ ഭാഗത്തിന്റെ ഏതൊക്കെയാണ്? ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം. ഇതിലൂടെ നമുക്ക് എന്ത് സാധിക്കാണ്? ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. നാലാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? യഥാ ഹീനേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷ്ഠ്യതേ സർവസങ്കൽപ്പ സന്യാസി യോഗാരൂഢസ്തോച്യത്തെ. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. ഇനി യോഗാരൂഢൻ എന്ന് പറയുന്നത് ആരാണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ത്യജിച്ചിട്ട്, യോഗാരൂഢൻ എന്ന് പറഞ്ഞാല് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ത്യജിച്ച് ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗാരൂഢൻ എന്ന് പറയുന്നത്. യോഗാരൂഢൻ എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആള്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് അല്ലെങ്കിൽ ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും പ്രവർത്തിക്കാത്തൊരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യോഗാരൂഢൻ എന്ന് പറയാം. അതായത് യോഗാരൂഢൻ എന്ന് പറയുന്നത് ഏറ്റവും ഒടുവിലത്തെ സ്റ്റെപ്പിലായിരിക്കും അപ്പൊ ആര് വരുന്നത്? യോഗാരൂഢൻ വരുന്നത്. കാരണം അപ്പോഴേക്കും എന്തായിട്ടുണ്ട്? പൂർണ്ണ നിയന്ത്രണം വന്ന വ്യക്തിയാണ് അല്ലെ. കാരണം ഇന്ദ്രിയ സുഖങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഫലം ആഗ്രഹിക്കുന്നില്ല, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആര്? യോഗാരൂഢൻ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം ലഭിച്ചവൻ സ്വാർത്ഥതയെ അതിജീവിച്ച് കൃഷ്ണപ്രീതിക്കായി മാത്രമുള്ള കർമ്മങ്ങളിൽ മുഴുകുന്നു. അങ്ങനെയുള്ള ആളിന് ഇന്ദ്രിയ സുഖങ്ങളോട് ആകർഷണമില്ലാത്ത സ്ഥിരതയുള്ള ജീവിതം സാധ്യമാകുന്നു. അപ്പൊ കൃഷ്ണാവബോധം ലഭിച്ച ഒരു വ്യക്തി എന്താണ്? സ്വാർത്ഥതയെ അതിജീവിച്ചിട്ട് പിന്നെ ഇന്ദ്രിയ സന്തോഷം ഇല്ല വ്യക്തിക്ക്. കൃഷ്ണന്റെ പ്രീതിക്ക് മാത്രമായിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്? കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആളിന് എന്തുണ്ടാവില്ല? ഇന്ദ്രിയ ആകർഷണം, ഇന്ദ്രിയ സുഖം, ഇന്ദ്രിയമായ സന്തോഷങ്ങൾ അതൊന്നും കാണില്ല. അതെല്ലാം ഉപയോഗിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇന്ദ്രിയ സുഖങ്ങളോട് ആകർഷണമില്ലാത്ത സ്ഥിരതയുള്ള ഒരു ജീവിതം ആ വ്യക്തിക്ക് സാധ്യമാക്കാനായിട്ട് സാധിക്കും. അതായത് കൃഷ്ണാവബോധത്തില് മുഴുവനായിട്ട് വന്നിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ആ വ്യക്തി. കൃഷ്ണാവബോധം ലഭിച്ച ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച ഒരു വ്യക്തി. ഉത്തരേതാത്മനാത്മാനം ആത്മനാമവസാദയേത്
ആത്മൈവാഹ്യാത്മനോ ബന്ധു ആത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ മനുഷ്യൻ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെ ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കണം, അധപതിക്കാൻ പാടില്ല. ആത്മാവിന്, ബദ്ധനായിട്ടുള്ള ആത്മാവിന്റെ ശത്രുവും മിത്രവും ആര് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. ആ മനസ്സിന്റെ സഹായത്തോടെയാണ് നമ്മൾ ഉദ്ധരിക്കാൻ ശ്രമിക്കേണ്ടത്, അധപതിക്കാൻ പാടില്ല. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സ് തന്നെയാണ് എന്തായിട്ടിരിക്കുന്നത്? ശത്രുവായിട്ടും മിത്രമായിട്ടും ഇരിക്കുന്നത് മനസ്സ് തന്നെയാണ്. മനസ്സാണ് ബന്ധനത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത്. വിഷയാസക്തിയിൽ ഭൗതികതയിൽ ബന്ധിക്കപ്പെടുന്നു. കൃഷ്ണാവബോധത്തിൽ നിലയ്ക്കുമ്പോൾ ബന്ധനത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അപ്പൊ നമുക്ക് ഭൗതികമായ വിഷയത്തിൽ ആസക്തി വരുമ്പോ എന്താ സംഭവിക്കുന്നത്? മനസ്സ് നമ്മുടെ എന്തായിട്ട് മാറും? ഭൗതികതയിൽ ബന്ധിക്കുകയാണ്, നമ്മുടെ ശത്രുവായിട്ടിരിക്കും. കൃഷ്ണാവബോധത്തിൽ നിലനിൽക്കുമ്പോ, കൃഷ്ണാവബോധത്തോട് നമ്മൾ ആസക്തി വരുമ്പോ എന്താണ്? നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പൊ നമുക്ക് എന്താകും? അത് മനസ്സ് നമ്മുടെ മിത്രമായിട്ട് മാറും. അപ്പൊ മനസ്സ് ഭൗതികമായ ആസക്തി, ഭൗതികതയില് വിഷയത്തിൽ ആസക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് വരാം? നമ്മൾ എന്ത് പറയാം? മനസ്സ് ബന്ധനത്തിനും മോക്ഷത്തിനും കാരണമാകും മനസ്സ്. അപ്പൊ ആ മനസ്സ് നമ്മൾ എന്താക്കി മാറ്റാൻ ശ്രമിക്കണം? നമ്മുടെ മിത്രമാക്കിയിട്ട് മാറ്റാനായിട്ട് ശ്രമിക്കണം നമ്മളെപ്പോഴും. എത്രമാത്രം നമ്മൾ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ഭൗതികതയിലേക്ക് നമ്മൾ ആസക്തി ഉണ്ടാകുന്നോ അത്രത്തോളം നമ്മൾ എന്തിലേക്ക് കുടുങ്ങിപ്പോകും? ഭൗതികമായ ആസക്തിയിൽ. നമ്മൾ എത്രത്തോളം വിഷയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങളിൽ ആകർഷനായിക്കൊണ്ടിരിക്കോ അത്രത്തോളം നമ്മൾ ഭൗതികമായ ആസക്തിയിൽ നമ്മൾ കുടുങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ മനസ്സിനെ നമ്മൾ എന്തിലേക്ക് മാറ്റണം? ഈ പറഞ്ഞ പോലെ നമ്മള് മിത്രമാക്കിയിട്ട് മാറ്റാനായിട്ട് ശ്രമിക്കണം. അപ്പോ വിഷയ ആസക്തിയാൽ ഭൗതികതയിൽ നമുക്ക് വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുമ്പോൾ ഭൗതികതയിൽ ബന്ധിക്കപ്പെടും. കൃഷ്ണാവബോധത്തിൽ ആസക്തി ഉണ്ടാവുമ്പോ നമുക്ക് എന്ത് വരും? ഈ ഭൗതികതയിൽ നിന്ന് മോചനം കിട്ടും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ എത്രത്തോളം ഭൗതികത്തിൽ നമുക്ക് കുടുങ്ങിപ്പോകുന്നത് എപ്പോഴാണ്? വിഷയങ്ങളിൽ എത്രത്തോളം ആസക്തി ഉണ്ടാവുക അത്രത്തോളം നമ്മൾ ഭൗതികയിൽ കുടുങ്ങും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്ദ്രിയ ആസക്തി കുറയ്ക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും കൃഷ്ണാവബോധത്തില് മുഴുകിയിരിക്കുന്ന ഒരു മനസ്സ്, അതിനായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്തെ വർത്തേ താതൈവ ശത്രുവർ. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ ഉറ്റ സുഹൃത്ത് ആരായിരിക്കും? മനസ്സായിരിക്കും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ മനസ്സ് നമ്മുടെ പരമശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മുടെ ഉറ്റ സുഹൃത്തായിരിക്കും. അത് കഴിഞ്ഞില്ലെങ്കിൽ എന്താണ്? നമ്മുടെ പരമമായ ശത്രു ആയിരിക്കും. ആര്? മനസ്സ്. മനസ്സിനെ നിയന്ത്രിക്കാതെ യോഗാനുഷ്ഠാനം ചെയ്യാൻ സാധ്യമല്ല. മനോജയത്തിലൂടെയും ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രമേ ജീവാത്മാവ് തന്റെ ഉന്നത ലക്ഷ്യത്തെ നേടാൻ കഴിയുകയുള്ളൂ. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? നമുക്ക് യോഗാനുഷ്ഠാനം ചെയ്യാൻ സാധിക്കില്ല. അപ്പോ മനസ്സിനെ നിയന്ത്രിക്കാന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. മനോജയത്തിലൂടെയും ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രമേ ഉന്നത ലക്ഷ്യത്തെ നേടാനും കഴിയൂ. അപ്പൊ ജീവാത്മാവിന് ആത്മസാക്ഷാത്കാരം നേടണമെങ്കിലും എന്ത് വേണം? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. മനസ്സിനെ നിയന്ത്രിക്കാൻ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക, എങ്കിൽ മാത്രമേ ആ ജീവാത്മാവിന് ഉന്നത ലക്ഷ്യം നേടാനും സാധിക്കുള്ളൂ. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതും നമുക്ക് അത്യാവശ്യമാണ്. മനസ്സിനെ ജയിച്ചാൽ ജീവാത്മാവ് ഭഗവാന്റെ ആജ്ഞ സ്വീകരിക്കാനായിട്ട് തയ്യാറാകും. നമുക്കറിയില്ല, മനസ്സിനെ നിയന്ത്രിച്ചാലാണ് ജീവാത്മാവ് എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് തയ്യാറാകുന്നത്. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഃ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്ത് പറയാം? നമുക്ക് ശാന്തി നേടാൻ സാധിക്കും, പരമാത്മാവിനെ പ്രാപിക്കാൻ കഴിഞ്ഞു എന്ന് പറയാം. എങ്ങനെയാണെങ്കിൽ മനസ്സിനെ കീഴടക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം എങ്ങനെയായിരിക്കും? ഒരേപോലെയായിരിക്കും. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പരമാത്മാവിനെ പ്രാപിച്ചു എന്ന് പറയാം. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് തണുപ്പ് വന്നാലും ചൂട് വന്നാലും സുഖം വന്നാലും ദുഃഖം വന്നാലും
ഒരാൾ മാനിച്ചാലും അഭിമാനിച്ചാലും എല്ലാതും എങ്ങനെയാണ് സമഭാവനയോടെ ഒരേ രീതിയിൽ കാണാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ള വ്യക്തിക്ക്? മനസ്സിനെ കീഴടക്കിയാൻ സാധിച്ച വ്യക്തിക്ക്. മനസ്സിനെ മായാശക്തിയിൽ നിന്ന് വിടുവിച്ച് യോഗാനുഷ്ഠാനത്തിലൂടെ നിയന്ത്രിക്കുമ്പോൾ ജീവിത ലക്ഷ്യത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യണം? ആ മായാശക്തിയിൽ നിന്ന് വിടിയിച്ച് നമുക്ക് എന്ത് വേണം? യോഗാനുഷ്ഠാനത്തിലൂടെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിത ലക്ഷ്യത്തെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ജീവിത ലക്ഷ്യം എന്താണ്? നമ്മുടെ ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളത്, അല്ലെങ്കിൽ ഭഗവാന്റെ പരമപദം നേടാന്നുള്ളത്. അതിന് നമുക്ക് സാധിക്കും മനസ്സിനെ നിയന്ത്രിക്കുന്നതിലൂടെ. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥാ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവുമെല്ലാം ഒരുപോലെയാണ്. അപ്പൊ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാം. അപ്പൊ ജ്ഞാനം നേടി സാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചു, ഭഗവാനെ കുറിച്ചുള്ള അറിവ് മനസ്സിലായി സാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചു. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാരനിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ആത്മസംയമിയായിട്ടുള്ള അയാള് എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്? അഭൗതികതയിൽ സ്ഥിതി ചെയ്യാണ്. അഭൗതികതയിൽ എന്ന് വെച്ചാൽ എന്താണ്? ഭൗതികതയിൽ നിന്ന് മാറി ആത്മീയത്തിലേക്ക് കടന്നില്ല. അതാണ് അഭൗതികത എന്ന് പറയുന്നത്. അഭൗതികതയിൽ സ്ഥിതി ചെയ്യാണ്. അയാളുടെ ദൃഷ്ടിയിൽ എങ്ങനെയായിരിക്കും? കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരേപോലെ ആയിരിക്കും ആ വ്യക്തിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ജ്ഞാനം നേടിയ വ്യക്തിയാണ്, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടിയ വ്യക്തിയാണ്, സാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തിയുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെയായിരിക്കും. ലൗകിക പാണ്ഡിത്യം കൊണ്ട് കൃഷ്ണാവബോധം ലഭിക്കില്ല. ശുദ്ധ ഭക്തിയും ഭഗവത് സേവനമാണ് ആത്മസാക്ഷാത്കാരത്തിന് വഴിയളിക്കുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് വഴി തെളിക്കുന്നത് എന്താണ്? എന്താണ് പറഞ്ഞ? ശുദ്ധ ഭക്തിയും ഭഗവാന്റെ സേവനവും. ഭഗവത് സേവനം ശുദ്ധ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ? ആത്മസാക്ഷാത്കാരത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അല്ലാതെ ലൗകികമായ പാണ്ഡിത്യം കൊണ്ട് നമുക്ക് എത്ര അറിവുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് അതുകൊണ്ട് എന്ത് സാധിക്കില്ല? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കില്ല. സുഹൃൻ മിത്രാരുദാസീന മധ്യസ്ഥാത്വേഷ ബന്ധുഷു സാത്വിഷ്യാപീച്ച പാപേഷു സമാ ബുദ്ധിർവിശിഷ്യതേ. സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെയെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ്. ഇനി എന്താ പറയുന്നത്? സ്വന്തം സുഹൃത്തുക്കളെ, ഗുണകാംക്ഷികളെ, ശത്രുക്കള്, ഉദാസീനന്മാര്, ഈർഷ്യാലുക്കള്, ബന്ധുക്കള്, സജ്ജനങ്ങള്, പാപികള് ഇവരെയെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ എങ്ങനെയുള്ളവരാണ്? അല്പം കൂടി പുരോഗതി നേടിയവരാണെന്ന് പറയാനായിട്ട് സാധിക്കും. എല്ലാവരെയും സമഭാവനയോടെ കാണാൻ സാധിക്കുക. സ്വന്തം സുഹൃത്തുക്കളായും ഗുണകാംക്ഷികളോടും ശത്രുക്കളോടും ഉദാസീനന്മാരോടും ഈർഷ്യാലുക്കളോടും, നമ്മളോട് ദേഷ്യമുള്ളവരോടും നമ്മുടെ ശത്രുക്കളോടും അല്ലെങ്കിൽ പിന്നെ ബന്ധുക്കളോടും സജ്ജനങ്ങളോടും പാപികളോട് ഇവരോടെല്ലാം ഒരേപോലെ സമഭാവനയോടെ വീക്ഷിക്കാൻ ആർക്കാണോ സാധിക്കുന്നത് അങ്ങനെയുള്ളവര് അല്പം കൂടി പുരോഗതി നേടിയവരാണെന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. യോഗി യുഞ്ചീത സതത ആത്മാനം രഹസി സ്ഥിതഃ ഏകാകീയത ചിത്താത്മാ നിരാശീര പരിഗ്രഹഃ. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും എന്താ ചെയ്യേണ്ടത്? തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് ഇവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തേണ്ടതാണ്. അപ്പോ എപ്പോഴും ഒരു അതീന്ദ്രിയ ജ്ഞാനി എന്താ ചെയ്യുന്നത്? തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് ഇതിനെ പരമപുരുഷനുമായിട്ട് ആയുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം, ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തേണ്ടതാണ്. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നാൻ പാടില്ല. ഒരു തരത്തിലും അയാൾക്ക് ഒന്നിനോടും എന്തുണ്ടാവാൻ പാടില്ല? മമത ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ അതില് ആഗ്രഹം, ആശകൾ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അതായത് ഒരു അതീന്ദ്രിയ ജ്ഞാനിയെ കുറിച്ചാണ് പറഞ്ഞത്. ആ വ്യക്തി എപ്പോഴും എങ്ങനെയായിരിക്കും? തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് ഇത് ആരുമായിട്ട് ബന്ധിപ്പിക്കുകയാണ്? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താണ് ചെയ്യുന്നത്. അങ്ങനെ വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിച്ച് മനസ്സിനെ ശ്രദ്ധയോടുകൂടി നിയന്ത്രിച്ച് യാതൊന്നിലും ആശയില്ലാതെ മമതയില്ലാതെ
പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ആര്? ഒരു അതീന്ദ്രിയനായിട്ടുള്ള ജ്ഞാനി. അതീന്ദ്രിയ ജ്ഞാനി എന്ന്, അതായത് ഭൗതികത എന്നൊക്കെ മാറ്റം വന്നു, ഉയർന്ന ലെവലിലേക്ക് എത്തി. ആ വ്യക്തിയാണ് ആര്? അതീന്ദ്രിയ ജ്ഞാനി എന്ന് പറയുന്നത്. കൃഷ്ണൻ, ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്നീ ഭാവങ്ങളിൽ പ്രത്യക്ഷനാകുന്നു. കൃഷ്ണാവബോധം അതീന്ദ്രിയ പ്രേമത്തോടെ ഭഗവാനെ നിരന്തരം സേവിക്കലാണ്. ഭൗതിക വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിന്ന് കൃഷ്ണനിൽ ചിന്തയും ഏകാഗ്രതയും പുലർത്തുന്നതാണ് പരിപൂർണത എന്ന് പറഞ്ഞത്. അപ്പൊ ഭഗവാനെ നമുക്കറിയാം, നിരപേക്ഷ സത്യത്തെ 3 തരത്തിൽ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. ഈ 3 ഭാവത്തിൽ ഭഗവാൻ പ്രത്യക്ഷനാകും. ഭഗവാനെ നിരന്തരം സേവിക്കുക എന്നുള്ളതാണ് എന്ത് പറയുന്നത്? അതീന്ദ്രിയ ഭാവത്തോടെ സേവിക്കുക എന്നുള്ളതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. നമ്മുടെ അവബോധം ഭഗവാനായിരിക്കും. ഭൗതികമായ വിഷയങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് കൃഷ്ണനില് ചിന്തയാക്കുക, കൃഷ്ണനിലെ ഏകാഗ്രത പുലർത്തുക. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പരിപൂർണത എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും. അതാണ് നമ്മുടെ പരിപൂർണത എന്ന് പറയുന്നത്. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസാനമാത്മനഃ നാത്യുച്ഛതം നാതി നീചം ചൈലാജീനാകുശോത്തരം തത്രൈകാഗ്രം മനാ കൃത്വാ യഥാ ചിത്തേന്ദ്രിയാ ക്രിയാ ഉപവിശ്വാസനെ യുഞ്ച്യാദ്യോഗമാത്മാ വിശുദ്ധയേ. യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് പുല്ല് വിരിച്ച് അതിന് മീതെ മാൻതോലും വസ്ത്രവും ഇരിക്കണം. ഇനി യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ എങ്ങനെയാണ് ഇരിക്കണം, ഇരിപ്പിടം എങ്ങനെയായിരിക്കണം എന്ന് പറയാണ്. എങ്ങനെ വേണം? ഒരു വിജനമായ സ്ഥലത്ത് പോയിട്ട് നിലത്ത് എന്ത് വിരിക്കണം? കുശപ്പുല്ല് വിരിക്കണം. അതിന് മീതെ മാൻതോല് വിരിച്ച് വസ്ത്രവും വിരിക്കണം. ഇരിപ്പിടം എങ്ങനെയാവാൻ പാടില്ല? ഭയങ്കര ഉന്നതമാവാനും പാടില്ല, താഴ്ന്നതാവാനും പാടില്ല. പരിസരം എങ്ങനെയായിരിക്കണം? വിശുദ്ധമായ പരിസരമായിരിക്കണം, നല്ല വിശുദ്ധമായിട്ടുള്ള ശുദ്ധ സ്ഥലമായിരിക്കണം. ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ആസനം തയ്യാറാക്കി അതിലിരുന്നിട്ട് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി എന്ത് ചെയ്യണം? യോഗം അനുഷ്ഠിക്കണം. തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് പോയി യോഗവും ധ്യാനവും അഭ്യസിക്കുന്നത് ഭാരതത്തിലെ ആചാരമാണ്. ഇന്ന് ഭൗതിക ലാഭം മാത്രം നോക്കുന്ന യോഗ സംഘടനകൾ ആത്മീയ ലക്ഷ്യത്തിൽ പരാജയപ്പെടുന്നു. കലിയുഗത്തിൽ മോക്ഷത്തിനുള്ള ഏക മാർഗം ഭഗവത് നാമോച്ചരണമാണെന്ന് ശാസ്ത്രങ്ങൾ പ്രസ്താവിക്കുന്നു. അപ്പോ ഇന്നത്തെ കാലത്ത് എന്താണ്? ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് പോയി ധ്യാനം യോഗം അഭ്യസിക്കുന്നത് ഒരു ആചാരം പോലെയാണ് ചെയ്യുന്നത്. ഭൗതിക ലാഭം മാത്രം നോക്കുന്ന യോഗ സംഘടനകള് ആത്മീയ ലക്ഷ്യത്തിൽ എന്താണ് ചെയ്യുന്നത്? പരാജയപ്പെട്ടു പോകാണ് ചെയ്യുന്നത്. കലിയുഗത്തില് മോക്ഷത്തിനുള്ള ഏക മാർഗം എന്ത് മാത്രമാണ്? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത് മാത്രമാണെന്ന് ശാസ്ത്രങ്ങളിലും പ്രസ്താവിക്കുന്നത്. എന്താണ്? കലിയുഗത്തിൽ നമുക്ക് ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ത് മാത്രമാണ്? ഭഗവാന്റെ നാമജപം മാത്രമാണെന്ന് പറയാണ്. സമം കായ ശിരോഗ്രീവം ധാരയന്നാജലം സ്ഥിര സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശ്ചാനാവലോകയൻ പ്രശാന്താത്മവിഗതഭിർ ബ്രഹ്മചാരി വ്രതേ സ്ഥിതഃ മനഃസംയമമച്ചിത്തോ യുക്ത ആസീത മത്പര. തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടിയുന്നണം. സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചാര്യനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം വെച്ച് ധ്യാനിക്കണം. അപ്പൊ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്ന് പറയാണ്. ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട്, തന്റെ ശരീരവും കഴുത്തും നേർരേഖയിൽ നിർത്തിക്കൊണ്ട് എന്ത് ചെയ്യണം? നാസാഗ്രത്തില് ദൃഷ്ടിയുന്ന, നമ്മളെ നാസാഗ്രം മൂക്കിന്റെ തുമ്പത്തേക്ക് നമ്മളെ ദൃഷ്ടി കൊണ്ടുവന്നിട്ട് എങ്ങനെയാണ് വേണ്ടത്? സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ, നമ്മൾ സ്വസ്ഥമായിട്ട് നിയന്ത്രിച്ച മനസ്സോടു കൂടി നിർഭയനായിട്ട് ഭയമില്ലാതെ ബ്രഹ്മചര്യാനിഷ്ഠനായി സ്വഹൃദസ്ഥനായ സ്വന്തം ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവിനെ ലക്ഷ്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ധ്യാനിക്കുക. അപ്പൊ നമ്മള് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക? സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ട് നമ്മൾ ശരീരവും കഴുത്തും നേർരേഖയിൽ വരുത്തിക്കൊണ്ട് മൂക്കിന്റെ തുമ്പത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൃഷ്ടി പതിപ്പിക്കുക. അങ്ങനെ സ്വസ്ഥമായ മനസ്സോടെ നിർഭയനായിട്ട് ബ്രഹ്മചര്യാനിഷ്ഠനായിട്ട് സ്വന്തം ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവിനെ ധ്യാനിക്കുക. ആത്യന്തിക ലക്ഷ്യം ഭഗവാനാണെന്ന് ചിന്തിച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിക്കുക. അതാണ്, അങ്ങനെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടതെന്ന് ഇവിടെ പറയാണ്. യോഗം ഹൃദയത്തിലേക്ക് കൃഷ്ണനിലേക്കുള്ള ശുദ്ധമായ യാത്രയാണ്. ഇന്ദ്രിയ വിഷയങ്ങളെ വിട്ടു ബ്രഹ്മചര്യത്തിൽ നിലനിൽക്കുമ്പോൾ അത് സഫലമാകുന്നു. കൃഷ്ണാവബോധം ലഭിച്ച് അങ്ങനെയുള്ള ഭക്തൻ തന്നെ ഉത്തമ യോഗിയാകുന്നു. അപ്പോ
യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന, നമ്മുടെ ഹൃദയത്തിലെ കൃഷ്ണനിലേക്കുള്ള ശുദ്ധമായ യാത്രയാണ് യോഗം. ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ. ഭഗവാൻ എവിടെയുള്ളത്? നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടിരിക്കുന്നുണ്ട്. ആ ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ ആണ് എന്ത്? യോഗം എന്ന് പറയുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളെ വിട്ട് ബ്രഹ്മചര്യത്തിൽ നിലനിൽക്കുമ്പോ അത് സഫലമാകുന്നു. അപ്പൊ എപ്പോഴാണ് നമുക്കത് സഫലമാക്കാൻ സാധിക്കുന്നത്? നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളെല്ലാം വിട്ട് ബ്രഹ്മചര്യത്തിൽ നിലനിൽക്കുമ്പോഴാണ് നമുക്കത് സഫലമാകുന്നത്. കൃഷ്ണാവബോധം ലഭിച്ച് അങ്ങനെയുള്ള ഒരു ഭക്തൻ ഉത്തമ യോഗിയായിത്തീരുന്നു. അപ്പോ എപ്പോഴാണ് ഒരു ഭക്തന് കൃഷ്ണാവബോധം ലഭിക്കുന്നത്? അപ്പോ ആ ഭക്തൻ ആരായിട്ട് മാറും? ഉത്തമനായിട്ടുള്ള ഒരു യോഗിയായിട്ട് മാറും. യുഞ്ജന്നേവം സദാത്മാനം യോഗി നിയത മാനസ ശാന്തി നിർവാണ പരമാ മത്സംസ്ഥാമധിഗച്ഛതി. ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടി നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പോകുന്നു. അപ്പൊ എങ്ങനെ? മനസ്സ്, ശരീരം, പ്രവർത്തികള് ഇവ നിരന്തരം ചൊൽപ്പടി നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ചിട്ടുള്ള ഒരു ജ്ഞാനി എങ്ങനെയാണ്? ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പോകാനായിട്ട് സാധിക്കും. ഇപ്പൊ മനസ്സും ശരീരവും പ്രവർത്തനങ്ങളും നിരന്തരം ചൊൽപ്പടി നിർത്തുക. നമ്മൾ എപ്പോഴും നിയന്ത്രിച്ചുകൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ചിട്ടുള്ള ഒരു ജ്ഞാനിക്ക് ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പോകാനായിട്ട് സാധിക്കും. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? മനസ്സും ശരീരവും നമ്മുടെ പ്രവർത്തികളും അതിനെ നമ്മൾ എന്ത് ചെയ്യാം? നിയന്ത്രിക്കുക. ആ നിയന്ത്രിച്ച് ആത്മനിയന്ത്രണം സാധിച്ചുകൊണ്ട് നമുക്ക് ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം അല്ലെങ്കിൽ പരമപദം പോകാനായിട്ട് നമുക്ക് സാധിക്കും. യോഗ പരിശീലനം ഭൗതികതയിൽ നിന്നുള്ള വിമുക്തിയും കൃഷ്ണ സാക്ഷാത്കാരത്തിനുമാണ്. ആരോഗ്യത്തിനോ ശൂന്യതയിലേക്കോ പോകാൻ വേണ്ടിയില്ല. അപ്പൊ യോഗ പരിശീലിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? ഭൗതികതയിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടിയിട്ടായിരിക്കണം. ഭഗവാനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കണം. ആരോഗ്യത്തിനോ ശൂന്യതയിലേക്ക് പോകാനോ വേണ്ടിയിട്ടുള്ളതല്ല എന്ത്? യോഗ. യോഗ എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്നതിനാണ് യോഗ എന്ന് പറയുന്നത്. അത് എന്തിനുള്ളതാണത്? ആത്മീയ ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഭൗതികതയിൽ നിന്ന് മോചനത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? യോഗ പരിശീലനം. നാത്യശ്നതസ്തു യോഗോസ്തി നാചൈകാന്തമനശ്നതഃ നാചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, ഇനിയിപ്പൊ ഇത്രയും നേരം എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഭഗവാൻ പറഞ്ഞു കൊടുത്തത് മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ ഇനി അടുത്തത് എന്താ പറയുന്നത്? അടുത്തത് പറയുന്നത് ഭക്ഷണം കഴിക്കുന്നതിനെയും ഉറക്കത്തിനെ കുറിച്ച്. ഇത് മാത്രമല്ല നിയന്ത്രിക്കേണ്ടത് പറഞ്ഞ അർജുന. വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. ഇനി ഇത് മാത്രമല്ല, മനസ്സിനെ മാത്രം നമുക്ക് നിയന്ത്രിച്ചാൽ പോരാ. എന്തുകൂടി വേണം? ഭക്ഷണവും ഉറക്കം കൂടി നിയന്ത്രിക്കണം. കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും എന്ത് സാധിക്കില്ല? യോഗിയാവാനായിട്ട് കഴിയില്ല. യോഗിക്ക് ആവശ്യമായത് കർശനമായ ആഹാര നിയമവും കുറവായ നിദ്രയുമാണ്. അമിത ഭക്ഷണവും കൂടുതലായുള്ള ഉറക്കവും തമോ ഗുണത്തെ ഉണർത്തുന്നു. കൃഷ്ണനോട് അർപ്പിച്ച ജീവിതം മാത്രമേ യോഗ പരിപൂർണതയിലേക്ക് നയിക്കൂ. അപ്പൊ യോഗിക്ക് എന്തുകൂടി വേണം നിയന്ത്രിക്കണമെങ്കിൽ? യോഗിയാവണമെങ്കിൽ ഭക്ഷണവും ഉറക്കവും നിയന്ത്രിക്കണം. ഇത് തമോ ഗുണത്തിലേക്ക് നയിക്കാണ്. അമിതമായ ഭക്ഷണവും കൂടുതലുള്ള ഉറക്കവും നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും? തമോ ഗുണത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് കൃഷ്ണനോട് അർപ്പിച്ചൊരു ജീവിതം നമ്മൾക്ക് ഉണ്ടായാൽ മാത്രമേ നമുക്ക് എന്തിലും സാധിക്കുള്ളൂ? ആ പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ എന്തുകൂടി നിയന്ത്രിക്കണം? മനസ്സ് മാത്രം നിയന്ത്രിച്ചാൽ പോരാ, ആഹാരവും നിയന്ത്രിക്കണം. ഒപ്പം തന്നെ നമ്മൾ എന്തുകൂടി നിയന്ത്രിക്കണം? ഉറക്കവും നിയന്ത്രിക്കണം. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പോ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഈ 4 കാര്യങ്ങളും കൂടി നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ആഹാരം നിയന്ത്രിക്കുക, നിദ്ര നിയന്ത്രിക്കുക, വിഹാരങ്ങൾ നിയന്ത്രിക്കുക, പിന്നെ പ്രവൃത്തികൾ നിയന്ത്രിക്കുക, ഇത്തരം കാര്യങ്ങളും കൂടി നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ യോഗ പരിശീലനം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട 4 കാര്യങ്ങളും കൂടി നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഇത്തരം കാര്യങ്ങളും കൂടി നിയന്ത്രിച്ചു കഴിഞ്ഞാൽ യോഗ പരിശീലനത്തിലൂടെ സർവ്വ ദുഃഖങ്ങളും അകറ്റാനായിട്ട് നമുക്ക് സാധിക്കും. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇല്ല മാതാജി.
മനസ്സിലാവുന്നുണ്ട്. അമിത ഭക്ഷണവും അതിയായ ഉറക്കവും യോഗ പുരോഗതിക്ക് തടസ്സമാണ്. ഭക്തൻ കൃഷ്ണാർപ്പിതമായ ജീവിതത്തിലൂടെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കുന്നു. ശുദ്ധവും നിയന്ത്രിതമായ ജീവിതമാണ് യോഗിയിലെ അടിസ്ഥാനം. അതായത് ഇവിടെ എന്താ പറഞ്ഞത്? അമിതമായ ഭക്ഷണം, അതിയായ ഉറക്കം, എന്തിന് തടസ്സമാകാണ്? നമ്മുടെ യോഗയുടെ പുരോഗതിക്ക് തടസ്സമാകുന്നതാണ്. കാരണം കലിയുഗത്തിലൊരു പ്രോബ്ലം ആണിത് അല്ലെ, നമ്മുടെ ഒരു പോരായ്മയാണിത്. അമിതമായ ഭക്ഷണവും അധികമായിട്ടുള്ള ഉറക്കവും ഇത് നമ്മുടെ യോഗ പുരോഗതിക്ക് തടസ്സമാക്കുന്നതാണ്. ഭക്തൻ കൃഷ്ണാർപ്പിതമായ ജീവിതത്തിലൂടെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുക? ഭഗവാന് സമർപ്പിക്കുക. ഭഗവാന് സമർപ്പിക്കുന്ന ഒരു ജീവിതത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് നമ്മളെ ശുദ്ധവും നിയന്ത്രിതമായ ജീവിതത്തിലെ യോഗിയിൽ അടിസ്ഥാനം. അപ്പൊ ഒരു യോഗിയുടെ അടിസ്ഥാനമായിട്ട് പറഞ്ഞ എന്താണ്? നമ്മള് ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കണം. ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ മാത്രമാണ് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. ആർക്കാണ്? യോഗികൾക്ക്. യഥാ വിനിയതം ചിത്തം ആത്മന്യേവാവതിഷ്ഠതേ നിസ്സഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തത്. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ യോഗായുക്തൻ എന്ന് പറയുന്നു. അപ്പൊ യോഗാനുഷ്ഠാനം കൊണ്ട് മാനസികമായ പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യാം. അപ്പൊ യോഗ പ്രവൃത്തിയിലൂടെ എന്ത് സാധിക്കാണ്? മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു, അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം വെടിഞ്ഞിട്ടുള്ള ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം മാറ്റിവെച്ചിട്ടുള്ള ആ വ്യക്തിയെ യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കാൻ സാധിച്ചു. ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത് എങ്ങനെയാണ്? അതീന്ദ്രിയ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ചു. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഒരു തികഞ്ഞ യോഗിയുടെ മനസ്സും ഇന്ദ്രിയങ്ങളും കൃഷ്ണപാദ സേവനത്തിൽ ഉറയ്ക്കുകയും എല്ലാ പ്രവർത്തികളും ഭക്തിമാർഗത്തിലെ ദിവ്യസേവയായി മാറുകയും ചെയ്യും. ഒരു തികഞ്ഞ യോഗി എങ്ങനെയായിരിക്കും? അവരുടെ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം ആരിൽ സമർപ്പിച്ചിരിക്കുകയായിരിക്കും? ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചതായിരിക്കും. ആ എല്ലാ പ്രവർത്തികളും ഭക്തിമാർഗത്തിലെ സേവയായിട്ട് മാറുകയും ചെയ്യുന്നതാണ്. ഒരു തികഞ്ഞ യോഗിയുടെ ലക്ഷണമാണത്. മനസ്സും ഇന്ദ്രിയവും എല്ലാം ഭഗവാന്റെ പാദത്തിൽ ഉറപ്പിച്ചിരിക്കുകയായിരിക്കും. എല്ലാ പ്രവർത്തികളും ഭക്തിമാർഗത്തിലേക്കുള്ള ഒരു ദിവ്യ സേവനമായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെയാണ് ഒരു തികഞ്ഞ യോഗി. യഥാ ദീപോനിവാദസ്തോ നെങ്കത്തെ സോപമാസ്മൃത യോഗിനോ യഥ ചിത്തസ്യ യുഞ്ചതോ യോഗമാത്മന. കാറ്റു തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അദ്ദേഹം നിരന്തരം അതീന്ദ്രിയ സത്തയിൽ ധ്യാനമുറപ്പിച്ച് അക്ഷുബ്ധനായി നിലകൊള്ളും. അപ്പൊ എങ്ങനെയാണ് പറയുന്നത്? കാറ്റ് തട്ടാത്ത ഒരിടത്ത് വെച്ച് ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെ. നമ്മളൊരു വിളക്ക് കത്തിച്ച് വെച്ചിട്ട് കാറ്റ് വന്നെന്താന്ന് അത് ആടിക്കൊണ്ടിരിക്കും. കാറ്റില്ലെങ്കിലോ അതിങ്ങനെ നല്ല ഭംഗിയിൽ സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന് കത്തിക്കൊണ്ടിരിക്കും. അതേപോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ചൊരു യോഗി. എത്രയൊക്കെ പ്രലോഭനങ്ങൾ ഉണ്ടായാലും ആ യോഗിക്ക് എന്തുണ്ടാവില്ല? യാതൊരു ചാഞ്ചല്യം ഉണ്ടാവില്ല. അങ്ങനെയാണ് ശരിയായിട്ടുള്ളൊരു യോഗി. അതീന്ദ്രിയ സത്തയിൽ ധ്യാനമുറപ്പിച്ച് അക്ഷുബ്ധനായിട്ട് നിലകൊള്ളും. എന്തൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടായാലും അതീന്ദ്രിയമായ സത്തയില് ഭഗവാനിന്റെ പാദങ്ങളില് ഉറപ്പിച്ച് നിലകൊള്ളുന്നതാണ്. കട്ടായി പോകുന്നുണ്ട് ഇപ്പോഴും. ഞാൻ വീഡിയോ ഓഫ് ചെയ്തു, അത് കാരണം എനിക്ക് തോന്നിയപ്പോ. ധ്യാനമുറച്ച് അക്ഷുബ്ധനായി നിലകൊള്ളുന്നു. ഇപ്പൊ നെറ്റ് പ്രോബ്ലം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇടയ്ക്ക് മാത്രം ഓക്കെ മാതാജി. അങ്ങനെയാണെങ്കിൽ നിർത്തണോ ക്ലാസ്? ഞാൻ അതുകൊണ്ട് വീഡിയോ ഓഫ് ചെയ്തു. ഹരേ കൃഷ്ണ. 23:30 അടുത്ത് നിർത്തണം. നോക്കട്ടെ. യഥാർത്ഥ കൃഷ്ണഭക്തൻ കാറ്റില്ലാത്ത സ്ഥലത്തെ ദീപനാളം പോലെ അചഞ്ചലനായി ധ്യാനത്തിൽ നിൽക്കും. അപ്പൊ ഒരു കാറ്റില്ലാത്ത സ്ഥലത്ത് ഒരു ദീപം കത്തിച്ചു വെച്ചാല് അതെപ്രകാരമാണ് അത് നിൽക്കുന്നത്, അതേപോലെയായിരിക്കും ഒരു യഥാർത്ഥ ഭക്തൻ. എത്ര പ്രലോഭനങ്ങൾ ഉണ്ടായാലും
ആ വ്യക്തിയെ എന്ത് ബാധിക്കുന്നില്ല? അതൊന്നും ബാധിക്കുന്നില്ല. കാരണം എപ്പോഴും ആരിൽ മാത്രം ആസക്തനായിട്ടിരിക്കുകയായിരിക്കും? ഭഗവാനിൽ മാത്രം ആസക്തനായിരിക്കുകയായിരിക്കും ആ വ്യക്തി. എപ്പോഴും ധ്യാനിക്കുന്നത് ഭഗവാനെ മാത്രം ധ്യാനിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ചെയ്യുന്ന പ്രവർത്തികൾ ഭഗവാന് വേണ്ടി മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെയാണ് യഥാർത്ഥത്തിലുള്ള ഒരു കൃഷ്ണഭക്തൻ. അവബോധം മുഴുവനും ഭഗവാനിലായിരിക്കും. യത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗ സേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി സുഖമാത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേ നാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യതേ തം വിദ്യാ ദുഃഖ സംയോഗം വിയോഗം യോഗ സംചിതം. സമാധി എന്ന പരിപൂർണ അവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കും. ഇപ്പോ സമാധി എന്ന് വെച്ചാൽ എന്താണ്? പരിപൂർണമായ അവസ്ഥ. അഷ്ടാംഗയോഗയുടെ ലാസ്റ്റ് പടിയാണ് സമാധിയിലെ യമം നിയമം ആസന പ്രാണായാമം പ്രത്യാഹാരം ധാരണ ധ്യാന സമാധി. സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം, കണ്ണടച്ചാലും കണ്ണു തുറന്നാലും ആരെ മാത്രമേ കാണുള്ളൂ? ഭഗവാനെ മാത്രം ദർശിക്കുന്ന ഒരു അവസ്ഥയാണ്, പരമാനന്ദം അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ് സമാധി. ആ സമാധി എന്ന പരിപൂർണ അവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കുക. അപ്പോ ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളോ യാതൊന്നും ഉണ്ടാവില്ല ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ. നിർമ്മലമായ മനസ്സുകൊണ്ട് ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പൂർണ്ണാവസ്ഥയിൽ സ്വാഭാവികമാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയില് ആത്മാവിനെ സാക്ഷാത്കരിച്ച് സ്വന്തം ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഉണ്ടാവും ഏതവസ്ഥയില്? സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ. ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖമാണ് ദിവ്യേന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുന്നത്. അപ്പൊ ആനന്ദഭരിതമായിട്ടുള്ള ആ നിലയിൽ എങ്ങനെയാണ്? അതീന്ദ്രിയമായ സുഖം ഒരു വ്യക്തിക്ക് അനുഭവപ്പെടാണ് ചെയ്യുന്നത് ഇന്ദ്രിയങ്ങളിലൂടെ. ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടി വരുന്നില്ല, ഇതിലും വലിയ നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. മാത്രമല്ല ഏതൊരു ആപത്ഘട്ടത്തിലും ഒരാൾ ക്ഷുബ്ധനാവുകയില്ല. ഭൗതികമായുള്ള ബന്ധനത്തിൽ നിന്നുള്ളവാകുന്ന സർവക്ലേശങ്ങളിൽ നിന്നുള്ള യഥാർത്ഥ മോചനമാണിത്. അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ്? പിന്നെ വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കുന്നില്ല, ഇതിലും വലിയൊരു നേട്ടം ഇല്ല എന്ന് ബോധ്യപ്പെടാണ് ചെയ്യുന്നത്. മാത്രമല്ല ഏതൊരു ആപത്ഘട്ടത്തിലും ഒരാൾ ക്ഷുബ്ധനാകുന്നില്ല, ഭൗതികതയുമായുള്ള ബന്ധനത്തിൽ നിന്നുള്ള സർവ്വക്ലേശങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്യും. ഏത് ഘട്ടത്തിലെത്തിയാലാണത്? സമാധി എന്ന ഘട്ടത്തിലെത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കർശനമായി ഭക്തിയോഗത്തിൽ നിലകൊള്ളുന്ന ഒരാൾ ആകസ്മിക വ്യാധികൾക്കും ദുഃഖങ്ങൾക്കും ഇടയിൽ അചഞ്ചലനായി കർത്തവ്യങ്ങളിൽ ഒട്ടുമാത്രം വ്യതിചലിക്കാതെ യോഗത്തിന്റെ പരിപൂർണതയിലെത്തുന്നു. അപ്പൊ കർശനമായിട്ട് ഭക്തിയോഗത്തിൽ നിലകൊള്ളുന്ന ഒരു വ്യക്തി ആകസ്മിക വ്യാധികളും ദുഃഖങ്ങൾക്കും ഇടയിൽ അചഞ്ചലനായി കർത്തവ്യങ്ങളിൽ ഒട്ടും വ്യതിചലിക്കാത്ത യോഗത്തിന്റെ പരിപൂർണതയിലെത്തും. എങ്ങനെയാണെങ്കിലാണ്? ഭക്തിയോഗത്തിൽ നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആകസ്മിക വ്യാധികൾക്കോ ദുഃഖങ്ങൾക്കും ഇടയിൽ അചഞ്ചലനായിട്ട് കർത്തവ്യങ്ങളിൽ ഒട്ടും വ്യതിചലിക്കാതെ ഏതൊരു സാഹചര്യത്തിലും അവർക്ക് എന്തുണ്ടാവുന്നില്ല? വ്യതിചലനം സംഭവിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് യോഗത്തിന്റെ ആ പരിപൂർണതയിൽ എത്താനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ് की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. എന്തെങ്കിലും സന്യാസി ആരാണ്? ഹരേ കൃഷ്ണ. കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്നു. ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്നു. ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. ഫലം ആഗ്രഹിക്കാതെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തമാണെന്ന് വിചാരിച്ച് കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് സന്യാസി. യോഗം എന്നാൽ എന്താണ്? ഇന്ദ്രിയ സുഖങ്ങളിലുള്ള പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ് യോഗം എന്ന് പറയുന്നത്. ഒരിക്കലും എങ്ങനെയുള്ളവർക്ക് ഒരിക്കലും യോഗിയാവാൻ കഴിയില്ല? ഇന്ദ്രിയ സുഖങ്ങളിലുള്ള ഇന്ദ്രിയ സുഖങ്ങളിലുള്ള ആഗ്രഹം
ആഗ്രഹം ഉപേക്ഷിക്കാതെ മാത്രം യോഗിയാവും. എങ്ങനെയുള്ള ആഗ്രഹം ഉപേക്ഷിക്കാതെ അതെ, ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ഇന്ദ്രിയ സുഖങ്ങൾ ഉപേക്ഷിക്കാതെ ആ കൃഷ്ണ ഉപേക്ഷിക്കാതെ ഒരാൾക്കും യോഗിയാവാനായിട്ട് കഴിയില്ല. യോഗാരൂഢനാണ് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ത്യജിച്ച് സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലമുദ്ദേശിച്ച് ഫലമുദ്ദേശിച്ച് യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ ത്യജിക്കുന്ന ആളാണ്. യോഗ ഭൗതികമായ ആഗ്രഹങ്ങൾ തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത വ്യക്തിയെ ആളെ യോഗാരൂഢൻ എന്ന് പറയുന്നത്. സാധിക്കും. ശക്തനായ ആത്മാവിന്റെ ഉറ്റമിത്രവും ശത്രുവും എന്താണ്? മനസ്സിനെ കീഴടക്കിയവന്റെ മനോഭാവം ഏത് രീതിയിലായിരിക്കും? ശാന്തി നേടിയാൽ സമഭാവനയോട് കാണാൻ സാധിക്കും. എല്ലാതും സമഭാവനയോടെ കാണാൻ സാധിക്കും. അതായത് ചൂടും തണുപ്പും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരേപോലെ കാണാനായിട്ട് സമഭാവനയോട് കാണാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. പരിപൂർണത എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? ഒരു പരമപുരുഷനുമായി ബന്ധത്തിലേർപ്പെടുത്തണം. താമസിക്കുകയും വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ ആശയവും ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് ആ കൃഷ്ണന്റെ നാമം രൂപം ഭഗവാന് വേണ്ടിയാണ്. പരിപൂർണത എന്ന് വെച്ചാൽ എന്താണ് പറയുന്നത്? ഭൗതിക വിഷയങ്ങളിൽ ഭഗവാന് വേണ്ടിയാണ് അതായത് നമ്മൾ ഇതിൽ നിന്ന് മാറുക, ഭൗതികമായിട്ടുള്ളതിൽ നിന്ന് മാറി നമ്മളെ ശരീരവും മനസ്സും ആത്മാവും എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുക അല്ലെ. ഭഗവാനുമാതിരിയാണ് പരിപൂർണത എന്ന് അർത്ഥാക്കുന്നത്. കലിയുഗത്തിൽ മോക്ഷത്തിനുള്ള ഏകമാർഗം ഭഗവാന്റെ നാമജപം. ഭഗവാന്റെ നാമം കലിയുഗത്തിലെ മോക്ഷത്തിനുള്ള മാർഗം എന്താണ്? ഭഗവാന്റെ എങ്ങനെയുള്ള യോഗിക്ക് എങ്ങനെയുള്ളവർക്ക് യോഗിയാവാൻ കഴിയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് ഞാൻ പറഞ്ഞത് വളരെ കുറച്ചും ഏറെ ഉറക്കമില്ലാത്തവർക്ക് ഏറെ തമോ ഗുണത്തിൽപ്പെട്ടവർ പ്രവർത്തിക്കും. കുറെ ഉറങ്ങുന്നവർക്കും ഇത്ര എടുത്തിട്ടുള്ളൂ അല്ലെ. സമാധി എടുത്തല്ലോ. സമാധി എന്നാൽ എന്താണ്? സാക്ഷാത്കാരമാണ്. അവസ്ഥ മനസ്സ് യോഗാനുഷ്ഠാനം. സമാധി എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ അഷ്ടാംഗ യോഗയില് ലാസ്റ്റ് പഠിച്ചതാണ് അവസ്ഥ. അതായത് സമാധി എന്ന് വെച്ചാല് സമാധി എന്ന് പറഞ്ഞ അവസ്ഥ എന്ന് വെച്ചാൽ നമ്മളെ പരിപൂർണാവസ്ഥയാണ് സമാധി എന്ന് പറയുമ്പോ. പരിപൂർണാവസ്ഥയില് നമ്മൾ എങ്ങനെയായിരിക്കും? നമുക്ക് കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും മാത്രം കാണാൻ സാധിക്കുന്ന ഒരവസ്ഥ. അതാണ് സമാധി. നമുക്ക് പരമാനന്ദം അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണത് സമാധി എന്ന് പറയുന്നത്.